അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. അതിന് പ്രകാരം പറയുന്നു: സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. സദർശവാക്യങ്ങൾ 17-ാം അധ്യായം 17-ാം വാക്യം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്ത ഒരു ഗാനം കേൾക്കാം. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ അതു ചിന്തയിലടങ്ങ, സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. അനുഗ്രഹത്തിനധിപതിയെ അനന്തകൃപ തരുന്നത്, അനുദിനം നിൻ പദം ഗതിയെ അടിയാനു നിൻ കൃപ മതി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാനീ ശോണിതൻ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതുകുന്നു കരകേറി നടകൊള്ളുവാൻ, രക്ഷകനെൻ കാലുകൾക്കു വേഗം തീർന്നെൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമെനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നു, മാനസത്തിലാദികൊണ്ടു ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നു, എന്നെ ഓർത്തു ദൈവദൂതർ വന്നു, ഏറ്റം സ്നേഹച്ചൂടോ അപ്പവുമായി വന്നിടും. സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ, നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു, കാക്കകളെ വിചാരിപ്പി വിതയില്ല കൊയ്ത്തുമില്ല. ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.